നമസ്കാരം. ഫുഡ് ബാസ്കറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുഗ്ലൈ എഗ് പറാട്ടയാണ്. മുഗ്ലൈ പറാട്ടയിൽ മീറ്റിന്റെ സ്റ്റഫിംഗ് വെക്കാം, പനീറിന്റെ സ്റ്റഫിംഗ് വെക്കാം. ഇന്ന് നമ്മൾ എഗ്ഗിന്റെ സ്റ്റഫിംഗ് ആണ് വെക്കാൻ പോകുന്നത്. അപ്പൊ മുഗ്ലൈ എഗ് പറാട്ട എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് കാണാം. ഞാൻ എടുത്തു വെച്ചേക്കുന്നത് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ്. പറാട്ട നമുക്ക് 2 കപ്പ് മൈദ, അല്ലെങ്കിൽ 1 കപ്പ് ഗോതമ്പ് പൊടി, 1 കപ്പ് മൈദ, അങ്ങനെ ഉണ്ടാക്കാം. ഉപ്പിട്ട് കൊടുക്കാം, നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് ചപ്പാത്തി മാവ് പോലെ കുഴച്ചെടുക്കാം. മാവ് റെഡിയാണ്, അരമണിക്കൂർ അടച്ചു വെച്ചേക്കാം. ഞാൻ എടുത്തു വെച്ചേക്കുന്ന 1 സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, 1 പച്ചമുളക്, ഇച്ചിരി ക്യാപ്സിക്കം, ഇച്ചിരി മല്ലിയില. സവാള, ഇഞ്ചി, പച്ചമുളക്, ക്യാപ്സിക്കം, മല്ലിയില എല്ലാം കുഞ്ഞുകുഞ്ഞായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു വെച്ചേക്കുന്നത് 2 മുട്ടയാണ്. മുട്ടയിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കാപ്സിക്കം എല്ലാം ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പിട്ട് കൊടുക്കാം. നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ മുട്ട ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂർ ആയിട്ടുണ്ട്, മാവ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ചപ്പാത്തി പോലെ കനം കുറഞ്ഞ് പരത്തി എടുക്കാം. ഇച്ചിരി മുട്ട ഒഴിച്ചു കൊടുക്കാം.
ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. പൊറോട്ട ചൂട് തവയിലേക്ക് ഇട്ടുകൊടുക്കാം. അടുത്ത പൊറോട്ട പരത്തിയെടുക്കാം. തവയിലിട്ട പൊറോട്ട മറിച്ചിടാം. ഇച്ചിരി നെയ്യ് പുരട്ടി കൊടുക്കാം. വീണ്ടും മറിച്ചിടാം. രണ്ട് സൈഡും നല്ലവണ്ണം നെയ്യ് പുരട്ടി കൊടുക്കാം. അടുത്ത പൊറോട്ട തവയിലേക്ക് ഇട്ടുകൊടുക്കാം. പൊറോട്ട രണ്ട് സൈഡും നല്ലവണ്ണം മുരിഞ്ഞിട്ടുണ്ട്. ഇതായിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേപോലെ എല്ലാ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ പറാട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്ക് സെർവിങ് ട്രേയിലേക്ക് ആക്കാം. മുഗ്ലായി എഗ് പറാട്ടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും വരിക. നന്ദി, നമസ്കാരം.